നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് അതായത് January 18 ഓപ്പോ ഇറക്കിയ ഒരു പുതിയ ഫോണാണ് ഓപ്പോ Reno5 Pro എന്നുള്ളത് കേട്ടോ. സോ നിങ്ങൾ എന്നാണ് ഈ വീഡിയോ കാണുന്നത് എനിക്കറിയില്ല. ഓപ്പോ Reno5 Pro ലോഞ്ച് ചെയ്തിട്ടുള്ളത് ഇന്ന് അതായത് January 18 സെയിൽ സ്റ്റാർട്ട് ചെയ്യാം, നമുക്ക് 21st ശേഷമായിരിക്കും. സോ നമ്മൾ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത് ഓപ്പോ Reno5 Pro 5G ഫോണിൻ്റെ റിവ്യൂ, അതിനോടൊപ്പം തന്നെ അൺബോക്സിങ്ങും കാര്യങ്ങളൊക്കെയാണ്. അതിനോടൊപ്പം തന്നെ നമ്മൾ എന്ത് ചെയ്യുക, കുറച്ച് ഗെയിമിംഗ് റിവ്യൂവും ക്യാമറ റിവ്യൂവും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. സോ ഡീറ്റെയിൽ ആയിട്ടുള്ള ക്യാമറ റിവ്യൂ ഗെയിമിംഗ് റിവ്യൂ ഒക്കെ വേണമെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം. സോ ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഒരുപാട് ഹൈലൈറ്റുള്ളതായിട്ടുള്ള ഫീച്ചേഴ്സുള്ളൊരു ഓപ്പോ Reno5 Pro 5G അൺബോക്സിങ്ങും റിവ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഒരുപാട് ഫീച്ചേഴ്സിൻ്റെ ക്യാമറയിലാണെങ്കിലും മറ്റ് അധികം അഡീഷണൽ ഫീച്ചേഴ്സിലാണെങ്കിലും ഒരുപാട് അധികം ഫീച്ചേഴ്സുകൾ വന്നിട്ടുള്ള ഒരു ഫോണാണ് ഓപ്പോ Reno5 Pro 5G എന്ന് പറയുന്നത്. സോ ഈ ഫോൺ നമുക്ക് അൺബോക്സിങ്ങിനായിട്ട് തന്നിട്ടുള്ളത് മലപ്പുറം പ്ലാനറ്റ് എം എന്ന് പറഞ്ഞ മൊബൈൽ ഷോപ്പാണ്. നമുക്കറിയാം കഴിഞ്ഞ നമ്മുടെ വിവോ V20 ഒക്കെ നമുക്ക് റിവ്യൂ ചെയ്യാനായിട്ട് അവർ തന്നിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും ഫോൺ വാങ്ങാൻ അല്ലെങ്കിൽ മറ്റ് സ്മാർട്ട് ഫോൺ ആക്സസറീസിനും കാര്യങ്ങളൊക്കെ എന്ത് വേണമെങ്കിലും നിങ്ങൾ മലപ്പുറത്തുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് പ്ലാനറ്റ് എം എന്ന് പറഞ്ഞ മൊബൈൽ ഷോപ്പ് സന്ദർശിക്കാം. നമ്മുടെ വീഡിയോ കണ്ടുവരാന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഓഫറും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. സോ നിങ്ങൾക്ക് എന്ത് ആക്സസറീസും ഏത് ലേറ്റസ്റ്റ് ഫോൺ വേണമെങ്കിലും നമുക്ക് പ്ലാനറ്റ് എം എന്ന് പറഞ്ഞ മൊബൈൽ ഷോപ്പ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. സോ അവരുടെ കോൺടാക്ട് നമ്പറും ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്, വീഡിയോൻ്റെ അടിയിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ, നിങ്ങൾക്ക് അവരെ ചെക്ക് ചെയ്യാവുന്നതാണ്. സോ എല്ലാ സ്മാർട്ട് ഫോൺ ആക്സസറീസും നിങ്ങൾക്ക് അവിടെ ലഭ്യമാണ്. ഈസ് അപ്പം നമുക്ക് വീഡിയോയിൽ പോകുന്നതിന് മുമ്പ് തന്നെ ആദ്യം തന്നെ എന്ത് ചെയ്യാം, നമ്മുടെ ഫോണിൻ്റെ അൺബോക്സിങ്ങും കറിയും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് വരാം. എന്തൊക്കെയാണ് നമ്മുടെ ഫോണിൻ്റെ ബോക്സ് ഉള്ളത്, എന്തൊക്കെയാണ് ഫോണിൻ്റെ ബോക്സിൻ്റെ ഉള്ളിലും കാര്യങ്ങളൊക്കെ ഉള്ളത് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് വരാം ഗൈസ്. അപ്പോൾ അതിന് മുമ്പ് ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണണമെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാം, തൊട്ടുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യാം. ഓക്കെ വീഡിയോ പോകാം ഫ്രണ്ട്സ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഓപ്പോ Reno5 Pro ബോക്സ്. അവിടെ താഴെയായിട്ട് തന്നെ നമുക്ക് ഓപ്പോ Reno5 Pro 5G എന്ന് എഴുതിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് ഈ ബോക്സ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. യെസ്, അപ്പോൾ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് വേറൊരു ബ്ലാക്ക് ബോക്സാണ് കാണാനായിട്ട് സാധിക്കുന്നത്. ആദ്യമേ തന്നെ ഓപ്പോ എന്നൊരു ബ്രാൻഡിങ് നല്ല ഡിസൈനിലായിട്ട് കൊടുത്തിട്ടുണ്ട്. സോ നമുക്ക് എന്തായാലും ഈ ബോക്സും കൂടി ജസ്റ്റ് ഒന്ന് തുറന്നു നോക്കാം. ഗൈസ്, തുറക്കുമ്പോൾ തന്നെ നമുക്ക് വേറൊരു ഒരു സ്ക്വയറിലുള്ളൊരു ബോക്സ് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതിൽ നമ്മൾ സാധാ പോലെ തന്നെ യൂസർ മാനുവലും പൗച്ചും പിന്നെ സിം ഇജക്റ്റിംഗ് ടൂളും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. അപ്പോൾ നമ്മളെ പൗച്ച് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സാധാ ഓപ്പോ റിയൽമി ഫോണുകളൊക്കെ കണ്ടുവരുന്നൊരു ഗ്ലാസ് ടൈപ്പ് പ്ലാസ്റ്റിക്കാണ് വന്നിട്ടുള്ളത്. നല്ല സേഫ് ആയിട്ടുള്ളൊരു പ്രൊട്ടക്റ്റീവ് കാർ തന്നെയാണ് ഇതിലുള്ളത്. പിന്നെ നമ്മളെ ഫോണാണ് ഓപ്പോ Reno5 Pro 5G. സോ നമുക്ക് തൽക്കാലം അതൊന്നും ജസ്റ്റ് മാറ്റിയേക്കാം, വേറെ എന്തൊക്കെ ബോക്സിലുണ്ടോ നോക്കാം. പിന്നെ നമ്മുടെ ഓപ്പോൻ്റെ ഒരു ഇയർഫോൺ വന്നിട്ടുണ്ട്, പക്ഷേ ചാർജിങ് പോർട്ട് ഇയർഫോൺ പോർട്ട് ഇല്ലാത്തതുകൊണ്ട് സി പോർട്ടിലാണ് നമ്മൾ ഇയർഫോണും കണക്ട് ചെയ്യേണ്ടത്. സി പോർട്ട് ഇയർഫോണാണ്. പിന്നെ ഉള്ളതൊരു ചാർജിങ് സി പോർട്ട് കേബിളാണുള്ളത്, ഒരു ഡാറ്റ കേബിള്. പിന്നെ നമ്മളിതിലുള്ളത് ഒരു സൂപ്പർ ചാർജാണ്, സൂപ്പർ ചാർജർ, അതായത് 65 വാട്ടിൻ്റെ ഒരു ഫാസ്റ്റ് ചാർജറാണ് സൂപ്പർ വോക്കിൻ്റെ. അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട് അത്. സോ ഇനി നമുക്ക് നമ്മുടെ മാറ്റി വെച്ച ഓപ്പോ Reno5 Pro 5G എടുക്കാം. സോ ഒരു ഫസ്റ്റ് ഇമ്പ്രഷൻ നോക്കുകയാണെങ്കിൽ ഒരു കിടുക്കാച്ചി ഫീലിംഗ് ആണ് കൈക്കെ പിടിച്ചുമ്പോൾ കിട്ടുന്നത്. അത്യാവശ്യം നല്ലൊരു ഫീലിംഗ് കിട്ടുന്നുണ്ട് കേട്ടോ. ഡിസൈൻ നോക്കുകയാണെങ്കിൽ ഭയങ്കര ഒരു അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു ഡിസൈനാണ്, ഭയങ്കര ഒരു ഷൈനി ഡിസൈനാണ്. ക്യാമറ നോക്കുകയാണെങ്കിൽ റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ളൊരു ക്യാമറയും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഒരു കിടുക്കാച്ചി ഒരു എന്താ പറയുക ഒരു എക്സ്പീരിയൻസ് ആണ് നമുക്ക് ഫസ്റ്റ് ഇമ്പ്രഷനിൽ കിട്ടുന്നത് ഗൈസ്. സോ എഡ്ജൊക്കെ ഭയങ്കര എന്താ പറയുക കർവ്ഡ് ആയിട്ടുള്ളൊരു എഡ്ജ് ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഭയങ്കര കർവ്ഡ് ആയിട്ടുള്ളൊരു ഡിസ്പ്ലേ ആണ് കേട്ടോ, നമ്മൾ ഡിസ്പ്ലേ ഓൺ ആക്കുമ്പോൾ കറക്റ്റായിട്ട് മനസ്സിലാവും. സോ നമുക്ക് എന്തായാലും നമുക്ക് ഫോണൊന്ന് ബൂട്ട് ചെയ്ത് നോക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഓൾമോസ്റ്റ് നമ്മുടെ ഫോണിപ്പോൾ ഓണായി വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാം നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആണ്. സൈഡ് കറക്റ്റ് ആണ്, ഒരു കർവ്ഡ് ആയിട്ടുള്ളൊരു എഡ്ജ് 3D ഡിസ്പ്ലേ ആണ് നമുക്ക് ഈ ഫോണിൽ വന്നിട്ടുള്ളത്. പിന്നെ സൈഡിലെ ഏറ്റവും ലെഫ്റ്റിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് പഞ്ച് ഹോൾ ക്യാമറ ഫ്രണ്ടിൽ വന്നിട്ടുണ്ട്. സോ ഒരു 32 MP ക്യാമറ ആണ് വന്നിട്ടുള്ളത്. സോ ഓവറോൾ നോക്കുകയാണെങ്കിൽ ഭയങ്കര ഒരു ഫീൽ കിട്ടുന്നുണ്ട്. ഓപ്പോൻ്റെ കളർ വോയ്സ് ആണ് ഇൻ്റർഫേസ് ഒക്കെ വന്നിട്ടുള്ളത്. സോ ഒരു ഭയങ്കര ഒരു അടിപൊളി ഇൻ്റർഫേസും കാര്യങ്ങളും എക്സ്പീരിയൻസ് ഒക്കെയാണ് ഫസ്റ്റ് ഇമ്പ്രഷനിൽ നമുക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. പിന്നെ ഏറ്റവും മുകളിലായിട്ടൊരു ഫ്ലാറ്റ് പ്ലെയിനാണ്. അതിൽ തന്നെ നമുക്ക് ഡിസൈൻഡ് ഫോർ Reno എഴുതിയിട്ടുണ്ട്. താഴെ നമുക്ക് സിം ഇജക്റ്റ് ചെയ്യാനുള്ള സംഭവം, പിന്നെ ചാർജിങ് ഡ്രോപ്പ് ഒക്കെ ഉള്ളത്. സിമ്മ് നമുക്ക് 2 SIM മാത്രമേ ഇതിലിടാൻ പറ്റുള്ളൂ ഗൈസ്. ഓക്കെ, അത്ര പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ അൺബോക്സിങ്ങും കാര്യങ്ങളും എന്ന് പറഞ്ഞാൽ ഏകദേശം ഇത്ര കാര്യമുള്ളൂ.
നമുക്ക് ഈ ഫോണിന്റെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഇതിന്റെ ഡിസ്പ്ലേനെ പറ്റി പറയുകയാണെങ്കിൽ ഒരു സൂപ്പർ അമോൽഡ് ഡിസ്പ്ലേ ആണ്. മാത്രമല്ല 6.5 ഇഞ്ചിന്റെ ഒരു സൂപ്പർ അമോൽഡ് ഡിസ്പ്ലേ ആണ് നമുക്ക് കിട്ടിയുള്ളത്. സോ സൂപ്പർ അമോൽഡ് ഡിസ്പ്ലേ ആയത് തന്നെ കളറും കാര്യങ്ങളൊക്കെ ഭയങ്കര ഷാർപ്പായിരിക്കും. പിന്നെ ഇതിന്റെ റീഫ്രഷ് റേറ്റ് നോക്കുകയാണെങ്കിൽ 90 ഹെർട്സിന്റെ റീഫ്രഷ് റേറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. മാത്രമല്ല ഒരു 180 ഹെർട്സിന്റെ ഒരു ടച്ച് റെസ്പോൺസും കൊടുത്തിട്ടുണ്ട് ഗൈസ്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഫോൺ യൂസ് ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാവും ഭയങ്കര ടച്ച് റെസ്പോൺസ് ആണ് ഗൈസ്. നമ്മൾ ജസ്റ്റ് ഒന്ന് സ്ക്രോൾ ചെയ്യുമ്പോൾ തന്നെ ഭയങ്കര റെസ്പോൺസ് കിട്ടുന്നുണ്ട്. ഒരു ഫ്ലോ ആയിട്ടാണ് നമുക്ക് ആ എന്താ പറയുക ഫ്രെയിമും കാര്യങ്ങളൊക്കെ മാറുന്നത് കാണാനായിട്ട് പറ്റുന്നത്. സോ നല്ലൊരു ഡിസ്പ്ലേ ആണ്. HDR10 പ്ലസിന്റെ സർട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഓവറോൾ നോക്കുകയാണെങ്കിൽ ഡിസ്പ്ലേ അടിപൊളി ഡിസ്പ്ലേ ആണ്. മാത്രമല്ല നമുക്ക് ഡിസ്പ്ലേന്റെ ഫ്രണ്ടിൽ ഗോർല ഗ്ലാസ് 5 പ്രൊട്ടക്ഷൻ കിട്ടിയിട്ടുണ്ട്. മാത്രമല്ല ഫോണിന്റെ ബാക്കിൽ ഗോർല ഗ്ലാസ് 3 പ്രൊട്ടക്ഷൻ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഓവറോൾ ഫോൺ ഭയങ്കര പ്രൊട്ടക്റ്റഡ് ആണ്. ഡിസ്പ്ലേ അടിപൊളിയാണ് ഗൈസ്. നമുക്ക് ഗോർല ഗ്ലാസ് 5 കിട്ടുന്നുണ്ട് ഫ്രണ്ടിൽ, അതേപോലെ തന്നെ സൂപ്പർ അമോൾഡ് ഡിസ്പ്ലേ കിട്ടുന്നുണ്ട്, HDR10 സപ്പോർട്ട് കിട്ടുന്നുണ്ട്, HDR10 പ്ലസിന്റെ സപ്പോർട്ട് കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ എന്താ പറയുക നമുക്ക് SGI സർട്ടിഫിക്കേഷൻ കിട്ടും. അതുകൊണ്ട് തന്നെ നമുക്ക് ഫോൺ ഉപയോഗിക്കുമ്പോൾ കണ്ണിന് അങ്ങനെ കാര്യമായിട്ട് പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും വരില്ല. യെസ്, പിന്നെ ഇതിന്റെ പെർഫോമൻസ് ആൻഡ് പ്രോസസർ ഡിപ്പാർട്ട്മെന്റ് നോക്കുകയാണെങ്കിൽ സ്നാപ്ഡ്രാഗൺ അല്ല വന്നിട്ടുള്ളത്, പകരം മീഡിയ ടെക്കിന്റെ ഡയമൻസിറ്റി 1000 പ്ലസ് പ്രോസസർ ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. മീഡിയ ടെക്കാണ് പറഞ്ഞുകൊണ്ട് ആരും എന്ത് ചെയ്യേണ്ട, ആ ഫോണിനെ പിറകോട്ട് തള്ളാൻ നോക്കണ്ട. കാരണം മീഡിയ ടെക്ക് ഡയമൻസിറ്റി 1000 പ്ലസ് എന്ന് പറയുന്നത് സ്നാപ്ഡ്രാഗൺ 865 പ്ലസിന്റെ ആ റേഞ്ചിൽ വരുന്ന പ്രോസസ്സറാണ്, ഒരു ഫ്ലാഗ്ഷിപ്പ് പ്രോസസ്സറാണ് ഈ ഫോണിൽ വന്നിട്ടുള്ളത്. സോ അതിൻ്റേതായിട്ടുള്ള നല്ലൊരു അടിപൊളി പെർഫോമൻസിനായിരിക്കും നമുക്ക് ഈ ഫോണിൽ കിട്ടുക. ഒരിക്കലും മീഡിയ ടെക്കിൻ്റെ ബാക്കിയുള്ള പ്രോസസ്സറിനെ പോലെയല്ല ഡയമൻസിറ്റി 1000 പ്ലസ് എന്ന് പറയുന്നത്. സ്നാപ്ഡ്രാഗണിൻ്റെ ടോപ്പ് പ്രോസസ്സറിനൊപ്പം ഒപ്പത്തിന് കട്ടൊക്കെ നിൽക്കുന്ന ഒരു പ്രോസസ്സർ തന്നെയാണ് ഡയമൻസിറ്റി 1000 പ്ലസ് എന്ന് പറയുന്നത്. മാത്രമല്ല നമുക്ക് ഇതിൽ കിട്ടുന്നത് ആൻഡ്രോയിഡ് 11 ആണ് ഗൈസ്. ഔട്ട് ഓഫ് ദ ബോക്സ് ആൻഡ്രോയിഡ് 11 നമുക്ക് വരുന്നുണ്ട്. മാത്രമല്ല ഓപ്പോൻ്റെ കളർ ഓയസ് 11 നമുക്ക് ഇതിൽ കിട്ടുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാം ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഓയസും കാര്യങ്ങളൊക്കെയാണ് ഈ ഫോണിൽ വന്നിട്ടുള്ളത്. മീഡിയ ടെക്കിൻ്റെ ഡയമൻസിറ്റി 1000 പ്ലസ് ആയതുകൊണ്ട് നമുക്ക് അത്യാവശ്യം നല്ലൊരു ഫാസ്റ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഞാൻ നമ്മൾ ആപ്ലിക്കേഷൻ ഓപ്പൺ ആക്കുമ്പോൾ അല്ലെങ്കിൽ റാം മാനേജ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഒക്കെ വളരെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടുന്നുണ്ട്. ഓക്കെ, ഒക്കെ ഒരു ഡ്രോപ്പും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല, ഓടിയും പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല. കാരണം നമ്മൾ ആപ്ലിക്കേഷൻസ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ വളരെ ഫാസ്റ്റ് ആയിട്ട് ക്വിക്ക് ആയിട്ട് തന്നെ നമുക്ക് ആപ്ലിക്കേഷൻ കാര്യങ്ങൾ ഓപ്പൺ ആവുന്നുണ്ട്. പിന്നെ ഈ 1000 പ്ലസ് ആയതുകൊണ്ട് നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഗെയിമും കാര്യങ്ങളൊക്കെ കളിക്കാനായിട്ട് പറ്റും കേട്ടോ. പബ്ജി ആണെങ്കിലും ഞാൻ കുറച്ച് പബ്ജിയും കാര്യങ്ങളൊക്കെ കളിച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെ ഉണ്ടാവും ഇതിൻ്റെ പെർഫോമൻസും കാര്യങ്ങളൊക്കെ എന്ന്. സോ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമുക്ക് ഗ്രാഫിക്സൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ എന്തുണ്ട് ഈ ഒരു പ്രൈസിൽ ഒരുപാട് ഗ്രാഫിക്സും സെറ്റിംഗ്സും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുന്നത് നമുക്ക് പബ്ജിയിൽ കളിക്കാനായിട്ട് പറ്റുന്നുണ്ട്. സോ അത്യാവശ്യം നല്ലൊരു എന്താ പറയുക ഗെയിമിംഗ് പെർഫോമൻസും നമുക്ക് ഈ ഫോണിൻ്റെ ഭാഗത്ത് നിന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ തന്നെ എന്ത് ഗെയിമിംഗ് കാര്യങ്ങൾ കളിക്കാനായിട്ട് പറ്റുന്നുണ്ട്. പബ്ജി ആണെങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് ഗെയിമും കാര്യങ്ങളൊക്കെ കളിക്കാൻ പറ്റുന്ന ഒരു ഫോണാണ് നമ്മൾ ഓപ്പോ റെനോ പ്രോ 5G എന്ന് പറയുന്നത്. പിന്നെ ഇതിൻ്റെ ഗ്രാഫിക്സ് നോക്കുകയാണെങ്കിൽ പബ്ജിയിൽ സ്മൂത്തിൽ എക്സ്ട്രീം ഗ്രാഫിക്സിൽ വരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും കളിക്കാനായിട്ട് പറ്റുന്നുണ്ട്. അതേപോലെ തന്നെ HDR കാര്യങ്ങളൊക്കെ ഇതിൽ വന്നിട്ടുണ്ട്. സോ നല്ലൊരു ഗ്രാഫിക്സും കാര്യങ്ങളൊക്കെ നമുക്ക് എന്തെയ്യണ്ട് ഈ ഫോണിൽ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ വരുന്ന ഫോണിൽ HDR കിട്ടൽ കുറവാണ്. സോ നല്ലൊരു എന്താ ഗ്രാഫിക്സും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ പബ്ജിയിൽ. സോ ഗെയിമിങ്ങിനും കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് പെർഫെക്റ്റ് ആയിരുന്നു. കാരണം 90 ഹെർട്സിൻ്റെ ഡിസ്പ്ലേ ആണ്, 180 ഹെർട്സിൻ്റെ ടച്ച് റെസ്പോൺസും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. സോ ഗെയിമിംഗ് ആൻഡ് പെർഫോമൻസ് ഡിപ്പാർട്ട്മെൻറ്റും വളരെ പക്കയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ലൊരു ഓക്കെ ഡേ, നമുക്ക് നോക്കാൻ പറ്റുന്നൊരു ഫോൺ തന്നെയാണ് ഓപ്പോ റെനോ 5 Pro 5G നമ്മളെ പെർഫോമൻസിൻ്റെ കാര്യത്തിൽ. യെസ്, പിന്നെ ഇതിൽ എടുത്തു പറയേണ്ട ആവശ്യമില്ലല്ലോ, ഇതൊരു 5G എനേബിൾഡ് പ്രോസസ്സറുള്ള ഫോണാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു കുഴപ്പമില്ലാതെ തന്നെ നല്ല രീതിയിൽ തന്നെ 5G കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഇതിൻ്റെ ബാറ്ററി ആൻഡ് ചാർജിങ് ഡിപ്പാർട്ട്മെൻറ്റ് നോക്കുകയാണെങ്കിൽ 4350 mAh ഒരു ബാറ്ററിയാണ് ഇതിൽ വന്നിട്ടുള്ളത് കേട്ടോ. 65 വാട്ടിൻ്റെ ഒരു സൂപ്പർ ഫാസ്റ്റ് ചാർജ്, അതായത് സൂപ്പർ വോക്ക് ചാർജ് 2 വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഏകദേശം 30 മിനിറ്റ് മതി 0 to 100 ചാർജ് ആവാൻ. വളരെ ഫാസ്റ്റായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ചാർജ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെ ബാറ്ററി ഡിപ്പാർട്ട്മെൻറ്റ് നോക്കുകയാണെങ്കിലും വളരെ പെർഫെക്റ്റ് ആണ്. മാത്രമല്ല നമുക്ക് ഇതിൽ 3D കൂളിംഗ് സിസ്റ്റം വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇൻ കേസ് ഫോൺ ഹീറ്റ് ആവുക, കാരണം നോർമൽ ഹീറ്റിംഗ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ഞാൻ യൂസ് ചെയ്ത് നോക്കി, ഒരുപാട് നേരം ഞാൻ യൂസ് ചെയ്ത് നോക്കി, ഏകദേശം 2-3 മണിക്കൂർ ഞാൻ യൂസ് ചെയ്ത്, 3.5 മണിക്കൂർ മേലെ ഉപയോഗിച്ചിട്ടുണ്ടോ ഗൈസ്, ഏകദേശം 3 മണിക്കൂറായിട്ട് ഞാൻ ഫോൺ യൂസ് ചെയ്ത് നോക്കി കണ്ടിന്യൂസ് ആയിട്ട് നോർമൽ ഹീറ്റിംഗ്, അതിനോട് കൂടുതലായിട്ട് ഒരു ഹീറ്റിംഗ് കാര്യങ്ങളൊന്നും വരുന്നില്ല ഗെയിം കളിക്കണമാണെങ്കിലും. സോ 3D കൂളിംഗ് സിസ്റ്റം വർക്ക് ചെയ്യുന്നുണ്ട് നമുക്ക് വേണമെങ്കിൽ പറയാം. നല്ലൊരു കൂളിംഗ് സിസ്റ്റം തന്നെയാണ് ഓപ്പോ റെനോ 5 Pro 5G അവർ കൊടുത്തിട്ടുള്ളത്. ഗൈസ്, അപ്പോൾ അടുത്തത് നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത് ഒരുപാട് ഹൈലൈറ്റഡ് ആയിട്ടുള്ള ഫീച്ചേഴ്സുള്ള ക്യാമറ ഡിപ്പാർട്ട്മെൻ്റ് ആണ്, അല്ലെങ്കിൽ ക്യാമറ സെക്ഷൻ ആണ്. അപ്പോൾ ആദ്യം തന്നെ ഈ ഫോണിൻ്റെ ക്യാമറിനെ പറ്റി പറയുകയാണെങ്കിൽ പിറകിൽ കോഡ് ക്യാം സെറ്റപ്പ് ആണ്. നമ്മൾ ഓപ്പോ റെനോ 3 യിലും 4 യിലും കണ്ടുവരുന്ന അതേ ഒരു ക്യാമറ ഒരു ഡിസൈനാണ് ഇവരും ഇതിലും കൊടുത്തിട്ടുള്ളത്. ഓൾമോസ്റ്റ് വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. മെയിൻ ക്യാമറ എന്ന് പറയുന്നത് 64 MP ഒരു സെൻസറാണ്. പിന്നെ രണ്ടാമത്തത് ഒരു 8 MP ഒരു അൾട്രാ വൈഡ് ക്യാമറയാണ്, അൾട്രാ വൈഡ് ലെൻസാണ്. മൂന്നാമത്തത് ഒരു 2 MP ഒരു മാക്രോ ലെൻസും ഒരു 2 MP ഒരു മോണോ ഫിൽറ്റർ ലെൻസുമാണ് കൊടുത്തിട്ടുള്ളത്. സോ ഇതാണ് ഒരു ബാക്കിലത്തെ ക്യാമറ സെറ്റപ്പ് എന്ന് പറയുന്നത്. ഫ്രണ്ടിലൊരു 32 MP
ഒരു ക്യാമറ സെറ്റപ്പാണ് വന്നിട്ടുള്ളത്. പിന്നെ ബാക്ക് 64 മെഗാപിക്സലിൽ നമുക്ക് 108 മെഗാപിക്സൽ വരെയുള്ള ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട് പറ്റും കേട്ടോ. സോ 64 മെഗാപിക്സൽ ആയതുകൊണ്ട് ഒരു കുഴപ്പമില്ല, നമുക്ക് 108 മെഗാപിക്സൽ വരെയുള്ള ഫോട്ടോസ് അതിൽ അൾട്രാ എച്ച് ഡി എന്ന സെക്ഷനിൽ പോയാൽ നമുക്ക് എടുക്കാനായിട്ട് പറ്റും. സോ മെയിൻ ആയിട്ടുള്ള ക്യാമറ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഇതാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് ക്യാമറ ഇൻ്റർഫേസ് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തി തരാം, എങ്ങനെയാണ് ഈ ഫോണിൻ്റെ ക്യാമറ ഇൻ്റർഫേസും കാര്യങ്ങളൊക്കെ. സോ നമുക്ക് ആ ക്യാമറ ഇൻ്റർഫേസ് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തിട്ട് വരാം. ഗൈസ് അപ്പോൾ ക്യാമറ നോക്കുകയാണെങ്കിൽ ഏറ്റവും താഴെ ഫോട്ടോ അല്ലെങ്കിൽ പോർട്രേറ്റ് വീഡിയോ നൈറ്റ് മോഡ് അങ്ങനെയൊക്കെ കാണാൻ സാധിക്കുന്നത്. ഏറ്റവും റൈറ്റിൽ നോക്കുകയാണെങ്കിൽ മോർ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്, അതിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ഡ്യുവൽ വീഡിയോ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് നമുക്ക് അറ്റ ടൈമിൽ ഫ്രണ്ടും ബാക്കും ഓൺ ആക്കിയാണ്ട് വീഡിയോസ് ഒക്കെ എടുക്കാനായിട്ട് പറ്റുന്ന ഒരു ഫീച്ചറാണ് ഡ്യുവൽ വീഡിയോ എന്ന് പറയുന്നത്. പിന്നെ അതിൽ അൾട്രാ എച്ച് ഡി മോഡ് ഉണ്ട്, അതിൽ നമുക്ക് 108 മെഗാ പിക്സൽ ഫോട്ടോസ് എടുക്കാം. പിന്നെ നമ്മുടെ പ്രോ മോഡ്, പിന്നെ കുറേ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഡീറ്റെയിൽഡ് ക്യാമറ റിവ്യൂ നമ്മൾ പറയും. പിന്നെ അത്യാവശ്യം നല്ല സൂമിങ്ങും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. മെയിനായിട്ട് ക്യാമറയിൽ ഹൈലൈറ്റ് എടുത്ത് പറയുന്നൊരു കാര്യമാണ് AI ഹൈലൈറ്റ് വീഡിയോസ് അല്ലെങ്കിൽ AI ഹൈലൈറ്റ് മോഡ്. ഓക്കെ, AI മോഡ് എന്ന് പറയുന്നത് അതായത് നമുക്ക് വളരെ ലോ ലൈറ്റിൽ തന്നെ നമ്മൾ ക്യാമറ നല്ല രീതിയിൽ തന്നെ പെർഫോം ചെയ്യുന്നുണ്ട്. അതായത് നമ്മളിപ്പോൾ പറ്റ ലോ ലൈറ്റുള്ള കണ്ടീഷനിൽ ഈ AI ഹൈലൈറ്റ് വീഡിയോസ് എടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ അവർ തന്നെ എന്ത് വെളിച്ചും കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് നല്ല രീതിയിൽ നമുക്ക് ബ്രൈറ്റ് ആയിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് പറ്റുന്നുണ്ട്. ഗ്രെയിൻസ് ഒക്കെ വളരെ കുറവാണ്. പിന്നെ ഇതിൽ വന്നിട്ടുള്ള ലെൻസ് എന്ന് പറയുന്നത് സോണി IMX സീരീസുള്ള ലെൻസാണ്. ഫ്രണ്ടിൽ വന്നിട്ടുള്ളത് സോണി IMX 617 ആണെന്ന് തോന്നുന്നു. ബാക്കിൽ ഏതാണെന്ന് കറക്റ്റായിട്ട് റിവീൽ ചെയ്തിട്ടില്ല. ഫ്രണ്ടിലായാലും ബാക്കിലായാലും നമുക്ക് സ്റ്റെബിലൈസേഷൻ കിട്ടുന്നുണ്ട് ഗൈസ്. അത് നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നി. ഞാൻ എന്തായാലും നിങ്ങൾക്ക് വീഡിയോൻ്റെ സാമ്പിൾ കാണിച്ചു തരാം. ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന വീഡിയോ ഉണ്ടല്ലോ, അത് ഞാനിതിൻ്റെ ബാക്ക് ക്യാമറ വെച്ചിട്ട് എടുത്തുള്ള ഒരു വീഡിയോ ആണ്. സോ അത്യാവശ്യം നല്ലൊരു സ്റ്റെബിലൈസേഷനും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഫോണിൽ വന്നിട്ടുണ്ടെന്ന് വേണമെങ്കിൽ പറയാം ഗൈസ്. ഓക്കെ, നല്ല രീതിയിലുള്ള സ്റ്റെബിലൈസേഷൻ വന്നു. നിങ്ങൾക്ക് കാണാമ്പോൾ നല്ല രീതിയിലുള്ള സ്റ്റെബിലൈസേഷനും കളറും കാര്യങ്ങളൊക്കെ ഈ ഫോണ് എന്ത് ചെയ്യുന്നുണ്ട്, ക്യാപ്ചർ ചെയ്തിട്ടുണ്ട് ഗൈസ്. നിങ്ങൾക്ക് കാണാം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സ്റ്റെബിലൈസേഷനും കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. നല്ല പെർഫോമൻസുള്ള ഒരു ക്യാമറയാണ് പിറകിൽ കിട്ടിയിട്ടുള്ളത്. അത്യാവശ്യം നല്ല കളറും കാര്യങ്ങളും ഒന്നും പ്രത്യേകിച്ച് അങ്ങനെ എന്താ കൂടുതൽ എക്സ്പോഷറും കാര്യങ്ങളൊന്നും വന്നില്ല. നല്ല രീതിയിലുള്ള ക്യാമറ വിഷ്വൽസ് ആണ് നമുക്ക് ബാക്കിൽ കിട്ടുന്നത്. ഇതിപ്പോൾ 1080p ആയിട്ട് 60fps ആണ്. നമുക്ക് 4K വരെ നമുക്ക് എന്താ പിറകിലെ ക്യാമറയിൽ നമുക്ക് റെക്കോർഡ് ചെയ്യാനായിട്ട് പറ്റും. ഇനി നമുക്ക് ഇതിൻ്റെ ഫ്രണ്ട് ക്യാമറ നോക്കുകയാണെങ്കിൽ എങ്ങനെ നോക്കാം. ഫ്രണ്ട് ക്യാമറ വന്നിട്ടുള്ളത് 32 MP ഒരു ക്യാമറയാണ്. ഫ്രണ്ടിൽ നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ സ്റ്റെബിലൈസേഷൻ കിട്ടുന്നുണ്ട്. സോ ഇപ്പോൾ ഞാൻ ഈ കാണുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ സ്റ്റെബിലൈസേഷൻ ഇല്ലാത്തൊരു വീഡിയോ ആണ് നിങ്ങൾ ഇപ്പോൾ ഈ കണ്ടത്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഷേപ്പും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മാനുവലായിട്ട് സ്റ്റെബിലൈസേഷൻ വെക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. ഏറ്റവും ടോപ്പിൽ നമുക്ക് കാണാനായിട്ട് പറ്റും ഒരു സ്റ്റെബിലൈസേഷൻ ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. സോ അതിപ്പോൾ ഇപ്പോൾ നിങ്ങൾ കാണേണ്ട വീഡിയോ ഞാനത് ക്ലിക്ക് ചെയ്യാതെ, അതായത് നോർമൽ മോഡലിൽ എടുക്കുന്ന വീഡിയോ ആണ് നിങ്ങൾ ഇപ്പോൾ കണ്ടത്. കുഴപ്പമില്ലാത്ത രീതിയിൽ ഷേപ്പും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് ഗൈസ്. സോ ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ സ്റ്റെബിലൈസേഷൻ ഓൺ ആക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ കണ്ട വീഡിയോ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സ്റ്റെബിലൈസർ ആയിട്ട് ഗൈസ്. ഓക്കെ, ഒരു വലിയ ഷേപ്പും കാര്യങ്ങളൊന്നും യോടി വന്നിട്ടില്ല. നല്ല രീതിയിൽ തന്നെ സ്റ്റെബിലൈസർ ആയിട്ടുള്ള ഷോട്ടാണ് നമുക്ക് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. സോ നല്ലൊരു ക്യാമറ പെർഫോമൻസ് നമുക്ക് ഫ്രണ്ടിലും കിട്ടിയിട്ടില്ല കേട്ടോ. വലിയ രീതിയിലുള്ള ഷേപ്പും കാര്യങ്ങളും ഒന്നും വന്നിട്ടില്ല. സോ ഓവറോൾ നോക്കുകയാണെങ്കിൽ ഫ്രണ്ട് ക്യാമറയും പക്കയാണ് ഗൈസ്. നല്ല രീതിയിലുള്ള സ്ലോ മോഷൻസും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഫോട്ടോ സെക്ഷൻ നോക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരുപാട് നല്ല സോണി IMX ലെൻസ് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് കൂടുതൽ പറഞ്ഞെങ്കിലും നല്ല ഞാൻ കുറച്ച് ക്യാമറ സാമ്പിൾസ് കാണിച്ചു തരാം. ഞാനെടുത്ത ഫോട്ടോസ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, സോ നമുക്കതൊന്ന് കണ്ടുവരാം. ഓക്കെ ഗൈസ്, അപ്പോൾ ക്യാമറ സാമ്പിൾസ് ഒക്കെ നിങ്ങൾ കണ്ടല്ലേ. നല്ല രീതിയിലുള്ള ക്യാമറ എന്താ പറയുക, പിക്ചേഴ്സും അങ്ങനെയാണ്. അത്യാവശ്യം നല്ല ഡീറ്റെയിൽഡ് ക്യാപ്ചർ ചെയ്തിട്ടുള്ള ഒരു ക്യാമറയാണ് നമുക്ക് സോണി IMX സീരീസിലുള്ള ഓപ്പോ Reno5 Pro 5G നമുക്ക് കിട്ടിയിട്ടുള്ളത്. പിന്നെയും ഒരുപാട് എന്താ പറയുക ക്യാമറ ഓപ്ഷൻസ് ഉണ്ട്. ഫിൽറ്റേഴ്സ് വന്നിട്ടുണ്ട്. നമ്മളെ മോണോ ഫിൽറ്റർ ലെൻസ് ആണ് ഇതിൽ ഒന്ന് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരുപാട് ഫിൽറ്റേഴ്സ് ഫ്രണ്ടിലും ബാക്കിലും വന്നിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അത് നമുക്ക് RGB, അതായത് നമ്മൾ ഒരു ക്യാമറ ഓൺ ആക്കുമ്പോൾ റെഡ് അല്ലെങ്കിൽ ഗ്രീന് അല്ലെങ്കിൽ എന്താ പറയുക ബ്ലൂ, ആ മൂന്ന് കളർ മാത്രം റെക്കോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ. അതായത് നമ്മളൊരു ക്യാമറ മോഡ് ഓൺ ആക്കിയാൽ, ഞാൻ കാണിച്ചാൽ അതിൻ്റെ സാമ്പിൾ, നമ്മൾ ആറ് അല്ലെങ്കിൽ റെഡ് സെലക്ട് ചെയ്താൽ ക്യാമറയിൽ ബാക്കിയൊക്കെ ബ്ലാക്ക് ആകാൻ പറ്റും. റെഡ് കളറുകൾ മാത്രം ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നു ചോദിച്ചു. പിന്നെ നമ്മൾ ഒരാളെ ഫോക്കസ് ചെയ്താൽ അയാൾ മാത്രം എന്ത് ചെയ്യും, കളറും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ബാക്ക്ഗ്രൗണ്ട് ബ്ലാക്ക് ആകാൻ പറ്റും. സോ നിങ്ങൾ ടിക്ടോക്കിലും കാര്യങ്ങളൊക്കെ വീഡിയോസൊക്കെ എടുക്കുക, ഇൻസ്റ്റാഗ്രാമിലൊക്കെ പറ്റുന്ന താല്പര്യമുള്ള ഒരാളാണെങ്കിൽ നല്ല അടിപൊളി ക്യാമറ സെറ്റപ്പാണ് ഗൈസ്. ഒരുപാടധികം ഫിൽറ്റേഴ്സ് ഇതിൽ ഇൻബിൽഡ് ആയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഫോണിൻ്റെ വെയിറ്റും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ 173 ഗ്രാം വെയിറ്റാണ് വരുന്നത്. വലിയ രീതിയിൽ വെയിറ്റ് ഒന്നുമില്ല. ആ ഫോൺ നമ്മൾ കൈക്ക് പിടിക്കും ഭയങ്കര വെയിറ്റ് ലെസ്സായിട്ട് നമുക്ക് തോന്നുന്നുണ്ടോ. കർവ് ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ തന്നെ അതിൽ വെയിറ്റും കുറവാണ്. 7.3 mm തിക്നെസ് ഉള്ളു കേട്ടോ. അതുകൊണ്ട് തന്നെ കട്ടിങ് കുറവാണ്, കനം കുറവാണ് ഗൈസ്. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ തന്നെ യൂസ് ചെയ്യാണ്ട് പറ്റുന്നുണ്ട്. വെയിറ്റും കുറവാണ്,
അതേപോലെ തന്നെ തിക്നെസ്സും കുറവായത് തന്നെ നമുക്ക് നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന കേസ് എനിക്ക് തോന്നി. ഗൈസ് അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ ഫീച്ചേഴ്സും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതിൽ കുറച്ച് ഹൈലൈറ്റ് ഉള്ള കുറച്ച് ഫീച്ചറും കൂടി ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അതായത് ഇതിൽ നമുക്ക് ആൾവേസ് ഓൺ ഡിസ്പ്ലേ ഉണ്ട്. കാരണം ഇതൊരു സൂപ്പർ എംബോൾ ഡിസ്പ്ലേ ആയതുകൊണ്ട് നമുക്ക് ആൾവേസ് ഓൺ ഡിസ്പ്ലേ ഇതിൽ എനേബിൾ ചെയ്യാൻ പറ്റും. കാരണം അത് നമുക്ക് ഇതിൽ കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. ഓക്കെ, സെറ്റിംഗ്സിൽ ഡിസ്പ്ലേയിൽ ഓൾവേസ് ഓൺ ഡിസ്പ്ലേ പോവുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു സംഭവം കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. സോ അതിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരുപാട് എന്തായാലും ടെക്സ്റ്റ് ആഡ് ചെയ്യാം ഓൾവേസ് ഓൺ ഡിസ്പ്ലേ. അതേപോലെ നമ്മുടെ സ്വന്തം ഡിസൈൻസ് നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. അതിൽ ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിൽ ഒരുപാട് ഡിസൈൻസ് ഉണ്ട്. സോ കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ഒരു ആൾവേസ് ഓൺ ഡിസ്പ്ലേ ആണ് ഈ ഒരു ഫോണിൽ വന്നിട്ടുള്ളത് കേട്ടോ. നമുക്ക് എന്തും ഒപ്റ്റിമൈസ് ചെയ്തിട്ട് നമ്മുടെ ഡിസ്പ്ലേയിൽ എന്താ പറയുക, ഓഫ് ആയി കിടക്കുമ്പോൾ നമ്മൾ ഡിസ്പ്ലേയിൽ കാണിക്കും. കേസ് മറ്റൊരു ഫീച്ചർ എന്ന് പറയുന്നത് ഫ്ലെക്സ് ഡ്രോപ്പ് സ്ക്രീൻ ആണ്. അതായത് വളരെ ഒരു കൂളായിട്ടുള്ള ഒരു ഫീച്ചറാണ്. കേസ് ഞാൻ ആദ്യമായിട്ട് നിങ്ങൾ ഒരു ഫീച്ചർ കാണുന്നില്ല, ഞാൻ ജസ്റ്റ് നിങ്ങൾ കാണിച്ചത്. അത് വാട്സപ്പോ അങ്ങനെ അല്ലെങ്കിൽ ഇമെയിലോ ഏതെങ്കിലും ഒരു കാര്യം ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മൾ ഇപ്പോൾ വാട്സപ്പിൽ ഒരു ചിത്രം അല്ലെങ്കിൽ ഒരു പിക്ചർ അയച്ചു കൊടുക്കുമല്ലോ അല്ലേ. നമ്മൾ എന്താ ചെയ്യുക, സാധാരണ ഗാലറി പോയിട്ട് എന്താ ചെയ്യുക, ഷെയർ ബട്ടൺ ക്ലിക്ക് ചെയ്യുക അല്ലേ. അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ നേരെ എന്ത് ചെയ്യാം, ഇപ്പോൾ നമ്മൾ ഗാലറിയിൽ ആ പിക്ചർ ഉണ്ടെങ്കിൽ ജസ്റ്റ് ആ ഗാലറി എന്ത് ചെയ്യാം, ജസ്റ്റ് ഒന്ന് എന്ത് ചെയ്യുക, ഫ്ലോട്ടി വിൻഡോയിലേക്ക് ഇടാം. അതിനുശേഷം നമ്മൾ ഇമെയിൽ ഓപ്പൺ ചെയ്തിട്ട് ജസ്റ്റ് ആ പിക്ചറിൻ്റെ ഡബിൾ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് എന്ത് ചെയ്യുക, നേരെ വലിച്ചിട്ട് നമ്മളെ വാട്സപ്പിലോ അല്ലെങ്കിൽ ഇമെയിലോ കൊണ്ടുപോയിടുക. ജസ്റ്റ് ഇങ്ങനെ വലിച്ച് നേരെ ഇമെയിലിൽ കൊണ്ടുപോയിട്ടാൽ മതി. ഗൈസ് നമ്മൾ സിസ്റ്റത്തിലൊക്കെ കോപ്പി ചെയ്യേണ്ട മാതിരി വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ജസ്റ്റ് ആ പിക്ചറിൻ്റെ ഒന്ന് ക്ലിക്ക് ചെയ്യാം, നേരെ വലിക്കുക, ഇമെയിലിൽ കൊണ്ടുപോയിടുക. ആ ചിത്രം നേരെ നമുക്ക് ഇമെയിലിൽ സെൻഡ് ആയി, വാട്സപ്പ് ആണെങ്കിൽ വാട്സപ്പ് എങ്ങനെ നമുക്ക് സെൻഡ് ചെയ്യാൻ പറ്റും, എല്ലാത്തിനും പറ്റില്ല. ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് ഇമെയിലാണ് കാണിച്ചിരുന്നത്, വാട്സപ്പിലും ഇതേ സംഭവം പറ്റും. യെസ്, പിന്നെ ഒരു അടിപൊളി കിടക്കാച്ച ഫീച്ചർ എന്ന് പറയുന്നത് പ്രൈവറ്റ് സിസ്റ്റം ആണ്. അതായത് പ്രൈവറ്റ് സിസ്റ്റം എന്ന് പറയുന്നത് നമ്മൾ ഫോണിന് രണ്ട് ലോക്ക് സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. അതായത് രണ്ട് സ്ക്രീൻ ലോക്ക്, അതിപ്പോൾ ഒരു സ്ക്രീൻ ലോക്ക് 1, 2, 3, 4 താമത്തെ സ്ക്രീൻ ലോക്ക് 4, 5, 6, 7, 8 ആണെങ്കിൽ നമ്മൾ ഈ സ്ക്രീൻ ലോക്ക് തുറക്കുകയാണെങ്കിൽ വേറൊരു ഇൻ്റർഫേസ് ആയിട്ട് ഓപ്പൺ ആയി വരും. ഒരാൾ യൂസ് ചെയ്യേണ്ട ഫോണും മറ്റേ സ്ക്രീൻ ലോക്ക് തുറക്കുകയാണെങ്കിൽ വേറെ ഒരു എന്താ പറയുക ഇൻ്റർഫേസ് ആയിട്ടാണ് വരിക. രണ്ടാമത്തെ യൂസറിൻ്റെ ഒരു എന്താ പറയുക ഡീറ്റെയിൽസും കാര്യങ്ങളൊന്നും ഫസ്റ്റ് യൂസറിന് കിട്ടില്ല, നേരെ തിരിച്ചു. ഓക്കെ, ഒരു കിടക്കാച്ച ഫീച്ചർ. നമ്മൾ ഫോൺ ആർക്കെങ്കിലും കൊടുക്കുകയാണെങ്കിൽ ലോക്ക് തുറക്കുമ്പോൾ മറ്റേ ലോക്ക് തുറന്നാണ്ട് കൊടുത്താൽ മതി. ഒരു പുതിയ ഫോൺ അല്ലെങ്കിൽ വേറെ കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ഒരു ഫോണായിരിക്കും അവർക്ക് കിട്ടുക. ഗൈസ്, അപ്പോൾ ഈ ഫോണിൻ്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് 35,000 രൂപ തൊട്ടാണ്. അപ്പോൾ അത് രണ്ട് വേരിയൻ്റ് ഉണ്ടെന്നാണ് കറക്റ്റ് തോന്നുന്നത്. രണ്ട് കളറുണ്ട്. ഇത് വരുന്നത് 8GB 128GB ആണ് സ്റ്റോറേജ് വരുന്നത്. മറ്റേതിൽ 12GB 128GB ഉണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇന്ത്യയിലേക്ക് 12GB വരുമെന്ന് അറിയില്ല, വന്നിട്ടില്ല എന്നാണ് തോന്നുന്നത്. സോ അപ്പോൾ 8GB 128GB ഒറ്റ വേരിയൻ്റ് മാത്രമേ ഏകദേശം ഇന്ത്യയിൽ ഉണ്ടാവാൻ ചാൻസ് ഉള്ളൂ. അപ്പോൾ രണ്ട് വേരിയൻ്റാണ് ഉണ്ടാവുമെന്ന് പറഞ്ഞത് വലിയൊരു ഉറപ്പില്ലാത്ത കാര്യമാണ്. ഏകദേശം 8GB 128GB വേരിയൻ്റാണ് ബേസ് വേരിയൻ്റ് വരുന്നത്. 35,000 രൂപയായിരിക്കും ഓൾമോസ്റ്റ് സ്റ്റാർട്ടിങ് വരുന്നത്. സോ പ്രൈസിംഗ് എന്ന് പറഞ്ഞത് 35,000 രൂപയാണ് സ്റ്റാർട്ടിങ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ല, മലപ്പുറം പ്ലാനറ്റ് എം എന്ന മൊബൈൽ ഷോപ്പിനെ സമീപിക്കുക. അവർ എന്ത് ആക്സസറീസും കാര്യങ്ങളൊക്കെ അവർ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അവർ കോപ്പറേറ്റ് ചെയ്യാൻ തയ്യാറാണ്. നിങ്ങൾക്ക് ഫോൺ അല്ലെങ്കിൽ അതുമായിട്ട് റിലേറ്റഡ് എന്ത് ആക്സസറീസിനും അവരെ സമീപിക്കാവുന്നതാണ്. അവരുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. സോ ഇന്നത്തെ വീഡിയോ എന്നാണ് ഓൾമോസ്റ്റ് ഇത്രയൊക്കെ നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഡീറ്റെയിലായിട്ടുള്ള ക്യാമറ റിവ്യൂ ഗെയിമിംഗ് റിവ്യൂ വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഞാനത് ചെയ്യാം. സോ ഇന്നത്തെ വീഡിയോ ആണ് ഇത്രയുള്ളൂ. പുതിയ വീഡിയോ നമുക്ക് വീണ്ടും കണ്ടുകൊണ്ട് വരെ. ഗുഡ് ബൈ.